രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8. കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ. അത വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ഛിന്ദി ദൃഢം പാണ്ഡിഷു വൃഷ്ണിഷു. എല്ലാവർക്കും ചൊല്ലാം. നല്ലൊരു ശ്ലോകാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ഛിന്ദി ദൃഢം പാണ്ഡിഷു വൃഷ്ണിഷു. ആകയാൽ വിശ്വ ഈശ അല്ലയോ പ്രപഞ്ചാത്മ. വിശ്വാത്മൻ അല്ലയോ പ്രപഞ്ചാത്മാവേ. വിശ്വമൂർത്തേ അല്ലയോ വിശ്വസ്വരൂപനെ. സ്വകേഷു എന്റെ കുടുംബ ബന്ധുക്കളോട്. മേ എന്റെ സ്നേഹപാശം ഇമം ഇത് ഛിന്തി ഛേദിക്കുക. ദൃഢമായ പാണ്ഡുഷു പാണ്ഡവരോട്. വൃഷ്ണിഷു വൃഷ്ണികളോടും.
വർത്തനം ഭാവാർത്ഥം इसी ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് की जय. അല്ലയോ വിശ്വേശ വിശ്വാത്മൻ, അല്ലയോ വിശ്വമൂർത്തി, ആകയാൽ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള എന്റെ സ്നേഹപാശത്തെ ദയവായി വേർപ്പെടുത്തിയാലും. ഈ ഒരു ശ്ലോകം വളരെ എന്താ പറയാ, നമുക്ക് ആർക്കും പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് അല്ലെ. നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് തന്നെ എന്തിന്റെ പേരിലാണ്? ഈ സ്നേഹപാശത്തിന്റെ പേരിലാണ് അല്ലെ. നമ്മുടെ സ്വന്തം ബന്ധങ്ങളോട് നമുക്ക് മുറിച്ചു മാറ്റാൻ പറ്റാത്ത, ഒരിക്കലും നഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ലാത്തത്ര ബന്ധനമാണ് ഇരിക്കുന്നത് അല്ലെ. നമ്മള് ഇതൊക്കെ പറയും, നമ്മള് ശ്ലോകം ചൊല്ലും, നമ്മൾ ഭഗവാനോട് പറയും വിരക്തി വേണം എന്നൊക്കെ പറയും. പക്ഷെ ഒരു വേള നമ്മുടെ ഏതെങ്കിലും ഒരു ബന്ധുക്കൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? ഇരുന്ന് കരയും അല്ലെ. നമ്മൾ ഏതെങ്കിലും ബന്ധങ്ങളിൽ ഒരു ബ്രേക്കപ്പ് വന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യും? വല്ലാതെ വേദനിക്കും അല്ലെ. പക്ഷെ ഇവിടെ കുന്തി മഹാറാണി ഭഗവാനോട് എന്താ പറയുന്നത്? അല്ലയോ വിശ്വേശ വിശ്വാത്മൻ, അല്ലയോ വിശ്വമൂർത്തെ, ആകയാൽ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള എന്റെ സ്നേഹപാശത്തെ ദയവായി വേർപ്പെടുത്തിയാലും. നമ്മള് ഇതുവരെ ഇതിപ്പോ 41ാമത്തെ ശ്ലോകമാണ് അല്ലെ. 18 മുതല് കുന്തി മഹാറാണി ഇങ്ങോട്ട് ഭഗവാനോട് എണ്ണി എണ്ണി പറയുന്നുണ്ട് അല്ലെ. എന്നെയും എന്റെ 5 മക്കളോടും കൂടി ഭഗവാൻ രക്ഷിച്ചു അല്ലെ. വളരെ വിശേഷമായ കാരുണ്യാണ് ഭഗവാൻ കാണിച്ചത് എന്ന് പറഞ്ഞു. അതുപോലെ പാണ്ഡവ സഭയില്, അതായത് പാണ്ഡവരെയല്ല കൗരവ സഭയില് ദ്രൗപദി വസ്ത്രാക്ഷേപം നടന്നപ്പോ അപ്പൊ ദ്രൗപദിയെ രക്ഷിച്ചത് ഭഗവാനാണ്. പരീക്ഷിത് മഹാരാജാവിനെ ഉത്തരയുടെ ഗർഭത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ചു. ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നതൊക്കെ എന്താണ്? കുന്തി മഹാറാണി സ്വന്തം ബന്ധുക്കളെ അല്ലെങ്കിൽ സ്വന്തം മക്കളെ, കൊച്ചുമക്കളെ അങ്ങനെയൊക്കെ സംരക്ഷിച്ച കാര്യമാണ് അല്ലെ. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? സ്നേഹപാശം ഉള്ളത് കൊണ്ടാണല്ലേ. കുന്തി മഹാറാണിക്ക് മക്കളോട് സ്നേഹമുണ്ട്, ഉത്തരയോട് സ്നേഹമുണ്ട്, ദ്രൗപദിയോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് അവരെ രക്ഷിക്കുമ്പോൾ ഭഗവാനോട് സ്നേഹം കൂടിയത് അല്ലെ. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് കുന്തി മഹാറാണി എടുത്തു പറയുന്നത് എന്താണ്? ഇനി എല്ലാ സ്നേഹപാശങ്ങളും എന്നിൽ നിന്ന് ഇല്ലാതെയാക്കണം. നമുക്ക് 2 കൂട്ടരോടാണ് സ്നേഹപാശം ഉണ്ടാകുന്നത്. ഒന്ന് ഭർത്താവിനോടും ഭർത്താവിന്റെ വീട്ടുകാരോടും, അതുപോലെ ഭർത്താവിനൂടെ വന്നിട്ടുള്ള മക്കളോടും അല്ലെ. പാണ്ഡുവിനോടും പാണ്ഡുവിന്റെ മക്കളോടുമാണ് ഇപ്പൊ കുന്തി മഹാറാണിക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ വൃഷ്ണിഷു പറയുന്നത് കുന്തി മഹാറാണിയുടെ കുടുംബമാണ്. അതായത് നമ്മൾ പറഞ്ഞു ഭാഗിനേയനാണ് കൃഷ്ണൻ എന്ന് അല്ലെ, സഹോദരന്റെ പുത്രനാണ്. അപ്പൊ ആ സഹോദരൻ, അതായത് നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങള്, അവരോട് നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും. അപ്പൊ ഈ 2 കുടുംബങ്ങളോടുള്ള എന്റെ അറ്റാച്ച്മെന്റ് ഇല്ലാതെ ആക്കണേ എന്നാണ് ആര് പറയുന്നത് ഇവിടെ? ഭഗവാനോട് കുന്തി മഹാറാണി. അതായത് പാണ്ഡുവിന്റെ കുടുംബത്തോട്, ഭർത്താവിന്റെ കുടുംബത്തോടുള്ള ഒരു അറ്റാച്ച്മെന്റ്, ആ ഒരു അറ്റാച്ച്മെന്റ് ആണ് ആരോടുള്ളത്? മക്കളോടായി, പാണ്ഡവരുമായിട്ടുള്ള മക്കളോടും ദ്രൗപദിയോടും ഉത്തരയോടും ഒക്കെ ഉള്ളത് പാണ്ഡുഷു എന്ന് പറയുന്ന ആ ഒരു വർഗത്തിൽ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തോടുള്ള അറ്റാച്ച്മെന്റ് ആണ്. ഇനി വൃഷ്ണിഷു എന്ന് പറയുന്നത് എന്താണ്? കുന്തി മഹാറാണിയുടെ അച്ഛന്റെ കുടുംബം അല്ലെങ്കിൽ അമ്മയുടെ, അതായത് കുന്തി മഹാറാണിയുടെ വീട്ടിലുള്ള കുടുംബക്കാരുമായിട്ട്, അച്ഛൻ, അമ്മ, സഹോദരങ്ങള്, അവരോടൊക്കെയുള്ള ഒരു അറ്റാച്ച്മെന്റ്. അപ്പൊ ഈ 2 അറ്റാച്ച്മെന്റും എനിക്ക് ഇല്ലാതെയാക്കി തരണേ. ഇതില് 2 കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ആർക്കും ഇത് സ്വതവേ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ അറ്റാച്ച്മെന്റ് ഇല്ലാണ്ടാക്കുക പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് അല്ലെ. നമ്മൾ ഇതൊക്കെ വായിക്കും, ഒരു തിയറിറ്റിക്കലായിട്ട് നമ്മൾ വായിക്കും. പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മൾ വരുമ്പോഴാണ് നമ്മളത് ഒരു ഭൂകമ്പം പോലെയാണ് അല്ലെങ്കിൽ ഒരു ബോംബ് ബ്ലാസ്റ്റ് പോലെയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും അല്ലെ. അപ്പൊ അതുകൊണ്ട് അത് ആർക്ക് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ? നമുക്ക് സ്വമേധയാ ചെയ്യാൻ പറ്റില്ല അല്ലെ. ഭഗവാന് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്നത്, ഈ ബന്ധം, ഈ സ്നേഹപാശം ഇല്ലാതെയാക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ഒന്നത്. പിന്നെ രണ്ടാമത്തേത്, നമ്മള് ഈ ഒരു ബന്ധനങ്ങൾ ഇല്ലാതെ ആയി പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ നിൽക്കില്ല അല്ലെ. നമ്മളായിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഒന്ന്, ഭക്തന്മാരായതുകൊണ്ട് തന്നെ നമുക്ക് ആരുമായിട്ടും ഒരു റിലേഷൻഷിപ്പും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. രണ്ടാമതായിട്ട് നമുക്കത് ടോളറബിൾ അല്ല. ആസ് എ ഹ്യൂമൻ ബീങ്, നമ്മളൊരു സാധാരണ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബന്ധങ്ങളെ ഇല്ലാതെയാക്കി, നമ്മൾക്ക് പറയാനേ പറ്റുള്ളൂ, ഇല്ലാതെയാക്കിയിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇത് ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ ആ സ്നേഹപാശത്തിന് അടർത്തി വിടാന് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അത് കുന്തി മഹാറാണിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് की जय. ഭഗവാനിൽ നിന്നും സ്വതാത്പര്യാർത്ഥം എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന് ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ ലജ്ജിക്കുന്നു. എന്നാൽ കുടുംബ സ്നേഹത്തിന്റെ ബന്ധത്താൽ ബന്ധനസ്ഥരാകയാൽ ചിലപ്പോഴൊക്കെ ഗൃഹസ്ഥാശ്രമികൾ ഭഗവാന്റെ ആനുകൂല്യം ആവശ്യപ്പെടുന്നതിന് നിർബന്ധിതരാകുന്നു. ഈ വസ്തുതയെക്കുറിച്ച് കുന്തിദേവിക്ക് ബോധ്യമുള്ളതാകയാൽ തന്റെ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടും തനിക്കുള്ള സ്നേഹബന്ധത്തെ വിച്ഛേദിക്കുവാൻ അവർ ഭഗവാനോട് പ്രാർത്ഥിച്ചു. പാണ്ഡവർ കുന്തിയുടെ പുത്രന്മാരും
വൃഷ്ണികൾ പിതൃബന്ധുക്കളുമാകുന്നു. കൃഷ്ണൻ ഇരു കുലങ്ങളോടും ഒരുപോലെ ബന്ധമുള്ളവനാകുന്നു. ഇരു കുടുംബങ്ങളും ആശ്രിത ഭഗവത് ഭക്തരാകയാൽ ഇരു കൂട്ടർക്കും കൃഷ്ണന്റെ സഹായം ആവശ്യമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ പുത്രരായ പാണ്ഡവരോടൊപ്പം ഉണ്ടാവണമെന്ന് ശ്രീമതി കുന്തിദേവി ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹം അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം കുന്തിദേവിയുടെ പിതൃഭവനത്തിൽ നിന്നും അതേ ആനുകൂല്യം അപഹരിക്കപ്പെടുന്നു. ഈ പക്ഷഭേദങ്ങളൊക്കെ കുന്തിദേവിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. ആകയാലാണ് കുന്തിദേവി സ്നേഹപാശത്തെ ഛേദിക്കുവാൻ ആഗ്രഹിച്ചത്. അപ്പോ ഇവിടെ എടുത്തു പറയാണ് ശിലപ്രഭുപാദർ എന്താ പറയുന്നത്, ഭഗവാന്റെ ഭക്തന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം ആവശ്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ നിർത്താൻ ലജ്ജിക്കുന്നു എന്നാണ് പറയുന്നത്. അവരൊരിക്കലും സ്വാർത്ഥമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതായത് എനിക്ക് അത് വേണം ഭഗവാനെ, എന്റെ കുട്ടികളെ രക്ഷിക്കണേ, അവർക്ക് ആരോഗ്യം കൊടുക്കണേ, അല്ലെ, അവർക്ക് സമ്പത്ത് കൊടുക്കണേ, ഐശ്വര്യം കൊടുക്കണേ, ഇതൊന്നും ആര് റിക്വസ്റ്റ് ചെയ്യില്ല, ഭഗവാന്റെ ഭക്തന്മാര് റിക്വസ്റ്റ് ചെയ്യില്ല. എന്നാലും കുടുംബ സ്നേഹത്തിന്റെ ബന്ധത്താൽ ബന്ധനസ്ഥരാകിയാൽ ചിലപ്പോഴൊക്കെ ഗൃഹസ്ഥാശ്രമികൾ ഭഗവാന്റെ ആനുകൂല്യം ആവശ്യപ്പെടുന്നതിന് നിർബന്ധിതരാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോഴൊക്കെ ഭഗവാന്റെ ഭക്തന്മാര് നിർബന്ധിതരാകാണ്. ചില സിറ്റുവേഷനിൽ ഭഗവാനോട് ആശ്രയിക്കല്ലാതെ, ഭഗവാനോട് റിക്വസ്റ്റ് ഇല്ലാതെ വേറെ നിവൃത്തി ഇല്ലാത്ത സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് ആവശ്യപ്പെടേണ്ടതായിട്ട് വരുന്നു ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങള്. ഈ വസ്തുതയെ കുറിച്ച് കുന്തി ദേവിക്ക് ബോധ്യമുള്ളതാകയാൽ, അതായത് ഇവിടെ കുന്തി മഹാറാണി ഏത് സിറ്റുവേഷനിലാണ് ഈ സ്തുതി അർപ്പിക്കാൻ തുടങ്ങിയത്? ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ്, അല്ലെ. ഇത്രയും നാളും ഭഗവാൻ പാണ്ഡവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്ത് അവിടെ 3 അശ്വമേധങ്ങൾ നടത്തി, യുധിഷ്ഠിര മഹാരാജാവ് ഇതൊക്കെ കഴിഞ്ഞു, അല്ലെ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ അവിടെ നിന്ന് പോകാൻ ഇറങ്ങുന്നത്. അപ്പോഴും അവരുടെ കൂടെ നിൽക്കണം. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ ഉണ്ടെങ്കിലാണ് ആ ഒരു ഐശ്വര്യവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഇതും ഒരു തരത്തിൽ പറഞ്ഞ സ്വാർത്ഥത തന്നെയാണ്, അല്ലെ. ഈ വസ്തുതയെ കുന്തിദേവിക്ക് ബോധ്യമുള്ളതാകയാൽ തന്റെ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടും തനിക്കുള്ള സ്നേഹപാശത്തെ വിച്ഛേദിക്കുവാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അപ്പൊ ആരോടും ഒരു അറ്റാച്ച്മെന്റ് വേണ്ട. ഇപ്പൊ ഭഗവാൻ എങ്ങോട്ടേക്കാ പോണത്? വൃഷ്ണി കുടുംബത്തിലേക്ക്, അല്ലെ. ഭഗവാന്റെ ഫാമിലിയിലേക്കാണ് പോണത്. അതും ആരുടെ കുടുംബമാണ്? കുന്തി മഹാറാണിയുടെ തന്നെ കുടുംബമാണ്. അപ്പൊ ഇവിടെ വേണോ ഭഗവാൻ, അവിടെ വേണോ, ഒരു കൺഫ്യൂഷൻ വരികയാണ് കുന്തി മഹാറാണിക്ക്. അപ്പൊ ഭഗവാനെ ഇവിടെ നിർത്തുമ്പോ അവിടെ ഭഗവാന്റെ കുറവുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആരടുത്താണ് ഭഗവാൻ നിൽക്കാൻ വേണ്ടി കുന്തി മഹാറാണി റിക്വസ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പൊ 2 ഭാഗത്തും കുന്തി മഹാറാണിക്ക് എന്തുണ്ട്? ചായ്വുണ്ട്, അല്ലെ, ഇഷ്ടമുണ്ട്. അപ്പൊ ആ ഒരു സ്നേഹപാശത്തെ വിച്ഛേദിക്കുവാനാണ് കുന്തി മഹാറാണി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പാണ്ഡവർ കുന്തിയുടെ പുത്രന്മാരും വൃഷ്ണികൾ പിതൃബന്ധുക്കളുമാകുന്നു. കൃഷ്ണൻ ഇരുകുലങ്ങളോടും ഒരുപോലെ ബന്ധമുള്ളവനാകുന്നു. അപ്പൊ 2 കുടുംബത്തോടും ബന്ധമുണ്ട് ആർക്ക്? ഭഗവാന്. എന്തുകൊണ്ടാണ് 2 കുടുംബത്തോടും ബന്ധമുണ്ടെന്ന് പറയുന്നത്? പാണ്ഡവരുമായിട്ട് എന്താ ബന്ധം? സുഭദ്ര ആരുടെ ഭാര്യയാണ്? അർജുനന്റെ ഭാര്യ. അർജുനന്റെ ഭാര്യയായിട്ടുള്ള സുഭദ്ര ആരുടെ സഹോദരിയാണ്? ഭഗവാന്റെ സഹോദരിയാണ്, അല്ലെ. ഇപ്പൊ കുന്തി മഹാറാണിയുടെ ഭാഗിനേയനാണെന്നത് പോലെ തന്നെ അർജുനന്റെ ആരാണ്? ഭാര്യ സഹോദരനുമാണ് ഭഗവാൻ, അല്ലെ. അപ്പൊ 2 കുടുംബത്തോടും ബന്ധമുണ്ട് ഭഗവാൻ. ഇരു കുടുംബങ്ങളും ആശ്രിത ഭഗവത് ഭക്തരാകിയാൽ ഇരു കൂട്ടർക്കും കൃഷ്ണന്റെ സഹായം ആവശ്യമായിരുന്നു. അപ്പൊ 2 കുടുംബക്കാരും, അതായത് പാണ്ഡവരും ഭഗവാന്റെ ഭക്തന്മാരാണ്, വൃഷ്ണി കുലത്തിലുള്ളവരും ഭഗവാന്റെ ഭക്തന്മാരാണ്. അവർക്ക് എല്ലാവർക്കും ഭഗവാന്. അതെ, സുഭദ്ര എന്ന് പറയുന്നത് കൃഷ്ണന്റെ സഹോദരിയാണെന്നാ പറയുന്നത്. അതെ, ആണല്ലേ, ശരി. സുഭദ്ര മാതാജി ജഗന്നാഥപുരി കേട്ടിട്ടില്ലേ? അവിടെ ആരൊക്കെയാ ഉള്ളത്? ജഗന്നാഥപുരി കൃഷ്ണനല്ലേ? ജഗന്നാഥ ഭഗവാനുണ്ട്, സുഭദ്രയുണ്ട്, ബലദേവനുണ്ട്, ബലരാമൻ. സഹോദരങ്ങളാണ് 3 പേര്. ഇതില് അറിഞ്ഞില്ല, ആദ്യമായിട്ട് അറിയാണ്. എന്തായാലും മാതാജിന്റെ അടുത്ത് നിന്ന് കേട്ടത്. ഹരേ കൃഷ്ണ. സുഭദ്ര സഹോദരിയാണ്. സ്കൂൾ വരെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. മാതാജി കേട്ടിട്ടുണ്ട്. അല്ല, നമ്മള് അഭിമന്യുയുടെ കാര്യം എടുത്തപ്പോഴും നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ സഹോദരിയുടെ പുത്രനാണല്ലോ അഭിമന്യു. പുത്രയുടെ കാര്യം പറഞ്ഞപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മാതാജി കേട്ടിട്ടില്ലേന്ന് അറിയില്ല. സഹോദരി പുത്രനാണ് അഭിമന്യു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോ ഇരു കൂട്ടർക്കും ഭഗവാന്റെ സഹായം ആവശ്യമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ പുത്രരായ പാണ്ഡവരോടൊപ്പം ഉണ്ടാവണമെന്ന് കുന്തി മഹാറാണി ശ്രീമതി കുന്തി ദേവി ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹം അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം കുന്തി ദേവിയുടെ പിതൃഭവനത്തിൽ നിന്നും അതേ ആനുകൂല്യം അപഹരിക്കപ്പെടുന്നു. അപ്പോ 2 ഭാഗത്തും എന്താണ്? ഒരു ചായ്വുണ്ട് കുന്തി മഹാറാണിക്ക്. ഭഗവാൻ
പാണ്ഡവരുടെ കൂടെ ഉണ്ടാവണം, തന്റെ മക്കളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം ആർക്കുണ്ടായിരുന്നു? കുന്തി മഹാറാണിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ കുന്തി മഹാറാണിക്ക് തോന്നിയിട്ടുണ്ട്, അപ്പൊ ഞാൻ വൃഷ്ണി കുടുംബത്തിൽ നിന്ന് ഭഗവാനെ അകറ്റിയല്ലേ ചെയ്യുന്നത്, അവർക്കും ഭഗവാന്റെ ആവശ്യമുണ്ടല്ലോ, അവരും ഭഗവാന്റെ ഭക്തന്മാരാണ്, അവർക്കും ഭഗവാനെ വേണം. അപ്പൊ അവിടെ നിന്ന് അകറ്റി ഇവിടെ വേണം എന്ന് പറയുമ്പോൾ അവിടെ ഇല്ലാണ്ടാവും എന്നുള്ളത് കൊണ്ട് അത് തെറ്റല്ലേ ചെയ്യുന്നത് എന്നുള്ളൊരു ഒരു കുറ്റബോധം. അതുകൊണ്ടാണ് ഈ രണ്ട് കുടുംബത്തോടുള്ള അറ്റാച്ച്മെന്റ് ഇല്ല എങ്കിൽ ഭഗവാന്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതിയല്ലോ. ഈ പക്ഷഭേദങ്ങളൊക്കെ കുന്തി ദേവിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. ആകയാലാണ് കുന്തി ദേവി സ്നേഹപാശത്തെ ഛേദിക്കുവാൻ ആഗ്രഹിച്ചത്. ഒരു ശുദ്ധഭക്തൻ തന്റെ കുടുംബത്തോടുള്ള പരിമിതങ്ങളായ സ്നേഹപാശത്തെ ഛേദിക്കുകയും എല്ലാ വിസ്മൃത ആത്മാക്കൾക്കും വേണ്ടി തന്റെ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളെ വിസ്തൃതമാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ഭക്തൻ എന്താ ചെയ്യുന്നത്? അവനവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്നേഹപാശത്തെ ഇല്ലാതെയാക്കിയിട്ട് എല്ലാവർക്കും എങ്ങനെയാണോ ഉപയോഗപ്രദമാകുന്ന വിധത്തില് ഭക്തിയുത സേവന പ്രവർത്തനങ്ങളെ വിസ്തൃതമാക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് എക്സ്പാൻഡ് ചെയ്യുന്നു അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ പന്ഥാവ് പിന്തുടർന്നുള്ള 6 ഗോസ്വാമിമാർ ഇതിന് സവിശേഷ ദൃഷ്ടാന്തമാകുന്നു. അവരെല്ലാവരും ഉന്നത കുലജാതരും ഏറ്റവും പ്രബുദ്ധവും സംസ്കാര സമ്പന്നവുമായ കുടുംബങ്ങളിൽ ഉള്ളവരുമാകുന്നു. എന്നാൽ സാമാന്യ ജനസമൂഹത്തിന്റെ നന്മയ്ക്കായി അവർ സുഖസമ്പന്നമായ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് ഭിക്ഷാന്തേഹികളായിത്തീർന്നു. എല്ലാവിധ കുടുംബ സ്നേഹബന്ധങ്ങളും ഛേദിക്കുക എന്നാൽ പ്രവർത്തന മേഖല വിപുലമാക്കുക എന്നർത്ഥം. അപ്പോ ഈ കുടുംബ ബന്ധം ഉണ്ടാകുമ്പോൾ നമ്മളിത് എന്താണ്? ഒരു ഒതുങ്ങിപ്പോവാണ് നമ്മൾ അല്ലെ. ഒരു കുടുംബത്തിനകത്തേക്ക് നമ്മൾ ഒതുങ്ങിപ്പോവാണ് ചെയ്യുന്നത്. എന്നാൽ ആ കുടുംബത്തിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അത് എക്സ്പാൻഷൻ ആണ് അല്ലെ. കൂടുതൽ നമ്മുടെ ആ ഒരു മേഖലയെ നമുക്ക് വിസ്തൃതമാക്കുക, അതായത് കൂടുതൽ ആൾക്കാർക്ക് നമ്മുടെ ആ ഒരു സേവനം ഉപയുക്തമാകും. അതാണ് ഇവിടെ പറയുന്നത്. അത് ഉദാഹരണമായിട്ട് പറയുന്നത് 6 ഗോസ്വാമിമാരുടെ കാര്യമാണ്. അവരും ഒക്കെ എന്താണ്? സംസ്കാര സമ്പന്നമായിട്ടുള്ള ഉന്നത കുലജാതരായിട്ടുള്ളവരായിരുന്നു. അവര് സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നു. അവരുടെ മാത്രം ഭക്തി അല്ലെങ്കിൽ അവരുടെ മാത്രം നന്മ അതൊന്നും അല്ല അവർ ആഗ്രഹിച്ചത്. ലോക ജനതയെ മുഴുവൻ ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് അവർ ആഗ്രഹിച്ചത്. അതിനു വേണ്ടിയാണ് അവര് ഇത്രയും പുസ്തകങ്ങൾ, അവർക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടോ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടോ അല്ല ഈ പുസ്തകങ്ങൾ ഒന്നും തന്നെ അവർ രചിച്ചത് അല്ലെ. നമുക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് ഇത് എഴുതാതെ തന്നെ അവർക്ക് അറിയാം ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചും. പക്ഷെ ഈ ഒരു ഭക്തി, ഭഗവാനിലേക്കുള്ള ഭക്തി, ഭഗവാന്റെ ഭക്തന്മാരാവാൻ, ഒരുപാട് പേര് ഭക്തന്മാരാവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്രയും പുസ്തകങ്ങളൊക്കെ തന്ന് നമുക്ക് ഇത്രയും പഠിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ അവരുണ്ടാക്കി തന്നു അല്ലെ. ഇത്ര 500 വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്രയും എന്താണ് വിസ്തൃതമാക്കാൻ അവർക്ക് സാധിച്ചു എന്നാണ്. 500 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും നമ്മൾ 6 ഗോസ്വാമിമാരെ കുറിച്ച് പഠിക്കുന്നു, അവരെഴുതി തന്ന പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുന്നു അല്ലെ. എന്നിട്ട് നമുക്കും ഭക്തിയിലേക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നു. ഇതാണ് അവർ ആഗ്രഹിച്ചത്. അതിനു വേണ്ടിയാണ് അവരെന്ത് ചെയ്തത്? കുടുംബ സ്നേഹബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചത്. ഇപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ബ്രാഹ്മണനായോ രാജാവായോ പൊതുജന നേതാവായോ അല്ലെങ്കിൽ ഭഗവത് ഭക്തനായോ യോഗ്യത നേടാൻ സാധ്യമല്ല. ഒരു ഉത്തമ രാജാവ് എന്ന നിലയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷൻ ഇത് വ്യക്തമാക്കി തന്നു. ശ്രീരാമചന്ദ്രൻ ഒരു ഉത്തമ രാജാവിന്റെ ഗുണങ്ങൾ പ്രകടമാക്കുവാനായി തന്റെ പ്രേമഭാചനമായ പത്നിയോടുള്ള സ്നേഹപാശത്തെ ഛേദിച്ചു. അപ്പോ ഇങ്ങനെയുള്ള ഈ സ്നേഹപാശത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഒരു നല്ലൊരു പൊതുജന നേതാവാകാൻ സാധിക്കില്ല, ഒരു നല്ല ബ്രാഹ്മണനോ രാജാവോ ആവാൻ സാധിക്കില്ല, അതുപോലെ ഭഗവത് ഭക്തനായിട്ടോ ഉള്ള യോഗ്യത നമുക്ക് നേടാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. നമ്മള് വെറും നമ്മുടെ ഒരു കുടുംബം മാത്രം, അല്ലെങ്കിൽ ഞാൻ എന്റെ വീട്, എന്റെ ഭാര്യ, എന്റെ മക്കൾ, അല്ലെങ്കിൽ എന്റെ ഭർത്താവ്, എന്റെ കുട്ടികൾ എന്നുള്ള ഒരു സർക്കിളിനകത്ത് ഒതുങ്ങിക്കൂടാൻ പാടില്ല ഭഗവാന്റെ ഭക്തന്മാർ എന്നാണ് പറയുന്നത്. അതിന് ഒരു ഉദാഹരണമായിട്ട് മാതൃകയായിക്കൊണ്ട് ശ്രീരാമചന്ദ്രൻ തന്റെ ഭാര്യയോടുള്ള സ്നേഹപാശത്തെ ഛേദിച്ചു. തന്റെ രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട് ഭാര്യയെ ഉപേക്ഷിക്കുകയാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ ചെയ്തത്. ഒരു ബ്രാഹ്മണൻ, ഭക്തൻ, രാജാവ് അഥവാ ഒരു പൊതുജന നേതാവ് എന്നിവരെ പോലെയുള്ള വ്യക്തികൾ താന്താങ്ങളുടേതായ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ അത്യന്തം വിശാല മനസ്കരായിരിക്കണം. ഈ വസ്തുതയെ സംബന്ധിച്ച് ബോധവതിയാകയാലും ദുർബലയാകയാലും കുന്തി ദേവി അത്തരം കുടുംബ ബന്ധങ്ങളുടെ ബന്ധനത്തിൽ നിന്നും തന്നെ സ്വതന്ത്രമാക്കി തീർക്കാൻ പ്രാർത്ഥിച്ചു. കുടുംബ സ്നേഹ ബന്ധങ്ങളുടെ ദൃഢമായ ബന്ധനത്തെ ഛേദിക്കുവാനുള്ള ഭഗവാന്റെ സർവശക്തമായ കഴിവിനെ ആധാരമാക്കി അദ്ദേഹത്തെ വിശ്വേശ അല്ലെങ്കിൽ വിശ്വാത്മൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഭക്തൻ, രാജാവ് അല്ലെങ്കിൽ ഒരു പൊതുജന നേതാവ് ഇങ്ങനെയുള്ള വ്യക്തികള് താന്താങ്ങളുടേതായ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ അത്യന്തം വിശാല മനസ്കരായിരിക്കണം. അതായത് ആ പൊസിഷനിലുള്ള
ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ നമ്മുടെ ഫാമിലി മാത്രം എന്ന രീതിയിൽ നിൽക്കാൻ പറ്റില്ല അല്ലെ? ഒരു കുറച്ച് വിശാല ഹൃദയരായിരിക്കണം. ഈ വസ്തുതയെ സംബന്ധിച്ച് ബോധവതി ആകയാലും, അതായത് കുന്തി മഹാറാണി ആരാണ്? ഭഗവാന്റെ ഭക്തയാണ് അല്ലെ? അതേക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ടും ദുർബലയാകയാലും കുന്തി ദേവി അത്തരം കുടുംബ ബന്ധങ്ങളുടെ ബന്ധനത്തിൽ നിന്നും തന്നെ സ്വതന്ത്രമാക്കി തീർക്കാൻ പ്രാർത്ഥിച്ചു. അതായത് ദുർബല എന്ന് പറയുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഓൾവേസ് എന്താണ്, നമുക്കൊരു ഒരു പ്രവണതയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളവരോട് നമ്മൾ എപ്പോഴും ചായ്വ് കാണിക്കും. അപ്പോ ആ ഒരു സ്നേഹഭാഷ ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ എന്തിന്റെ ആവശ്യമില്ല? ഒരു പ്രത്യേകിച്ച് ഒരു ചായ്വിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് കുന്തി മഹാറാണി എന്ത് ആഗ്രഹിച്ചു? ഈ സ്നേഹഭാഷ ഇല്ലാതെയാക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ സ്നേഹപാശം ഛേദിക്കാൻ കഴിവുള്ള ഭഗവാനാണ് ഭഗവാൻ എന്ന് ബോധ്യമാകുന്ന വിധത്തിലാണ് വിശ്വാത്മൻ എന്നൊക്കെ കുന്തി മഹാറാണി ഭഗവാനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ആകയാൽ ഭഗവാൻ ചിലപ്പോഴൊക്കെ ഒരു ദുർബലനായ ഭക്തനോടുള്ള തന്റെ പ്രത്യേക പ്രതിപത്തി മൂലം അദ്ദേഹത്തിന്റെ അനന്ത ശക്തിയാൽ ക്രമീകരിക്കപ്പെട്ട പരിസ്ഥിതികളുടെ സമ്മർദ്ദം നിമിത്തം കുടുംബ സ്നേഹപാശത്തെ ഭേദിക്കുന്നതായി അനുഭവവേദ്യമാക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കിയാൽ ഭക്തൻ തന്നിൽ പൂർണ്ണമായും ആശ്രിതനായി തീരാൻ ഭഗവാൻ കാരണമാകുന്നു എന്ന് മാത്രമല്ല, അപ്രകാരം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാനുള്ള ഭക്തന്റെ പാത അദ്ദേഹം സുഗമമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ നാരദ ബ്രഹ്മർഷിയുടെ കഥയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നാരദ ബ്രഹ്മർഷിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരമ്മയായിരുന്നു, ആ അമ്മയ്ക്ക് ഒരു മകനും അല്ലെ? ഞാനും എന്റെ അമ്മയും തമ്മിൽ സ്നേഹപാശത്താൽ ബന്ധിതരായിരുന്നു. അപ്പോ ഭക്തി വേദാന്തികൾ വന്ന് ഭക്തി ഉപദേശിച്ചു തന്നപ്പോ അവരുടെ കൂടെ പോകണമെന്നാണ് ആ പൂർവ്വജന്മത്തിലുള്ള കുട്ടി, 5 വയസ്സുള്ള കുട്ടിയായിട്ടുള്ള നാരദ ബ്രഹ്മർഷി ആഗ്രഹിച്ചത്. പക്ഷെ അമ്മയോടുള്ള സ്നേഹം കാരണം, അമ്മയെ നോക്കാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടും അമ്മയ്ക്ക് ഞാൻ മാത്രമേ ബന്ധുവായിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് പോകാൻ സാധിച്ചില്ല എന്ന് പറയണ്ടായി. അങ്ങനെ ആ അമ്മ ഒരു ദിവസം പാല് കറന്നുകൊണ്ടിരിക്കുമ്പോ സർപ്പദംശനമേറ്റ് മരണപ്പെടേണ്ടായി. അത് ഭഗവാന്റെ കാരുണ്യമായി കണക്കാക്കി നാരദ ബ്രഹ്മർഷി എന്ന് നമ്മൾ പഠിച്ചതാണ്. കുറച്ച് 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു പോന്നതാണ് ഇങ്ങോട്ട്. അപ്പോ അത് എന്താണ്? സ്നേഹപാശത്തെ ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഭക്തനോട് ചെയ്യുന്ന കാരുണ്യമാണത് അല്ലെ? അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോഴൊക്കെ ഒരു ദുർബലനായ ഭക്തനോടുള്ള തന്റെ പ്രത്യേക പ്രതിപത്തി മൂലം അദ്ദേഹത്തിന്റെ അനന്ത ശക്തിയാൽ ക്രമീകരിക്കപ്പെട്ട പരിസ്ഥിതികളുടെ സമ്മർദ്ദം നിമിത്തം കുടുംബ സ്നേഹപാശത്തെ ഭേദിക്കുന്നതായി അനുഭവവേദ്യമാകുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ നമ്മുടെ റിലേഷൻഷിപ്പിലൊക്കെ പ്രോബ്ലംസ് വന്നേക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അത് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മളെ ആ ഒരു സ്നേഹപാശത്തിൽ നിന്ന് മുക്തമാക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അത് ആ ഭക്തനോടുള്ള സവിശേഷ അനുകമ്പയാണെന്നാണ് പറയുന്നത്. അപ്രകാരം പ്രവർത്തിക്കാൽ ഭക്തൻ തന്നിൽ പൂർണ്ണമായും ആശ്രിതനായി തീരുന്നു. അങ്ങനെ വരുമ്പോ ആ ഭക്തന് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ വരും. അപ്പോ കൂടുതൽ എന്താ പറയാ, ഹൃദയം കൊണ്ട് വിളിക്കുക അല്ലെ ഭഗവാനെ, ആ ഒരു രീതിയിൽ ഭഗവാനെ വിളിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് ഭക്തൻ വരും. അങ്ങനെ ആകുമ്പോ ആ ഭക്തന് എന്ത് വേണ്ടി വരില്ല? ഇവിടെ പുനർജനിക്കേണ്ടി വരില്ല അല്ലെ? അദ്ദേഹത്തിന്റെ മടക്ക യാത്ര എളുപ്പമാകുന്നു, സുഗമമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा सॉरी. हरे कृष्णा माता जी. प्रणाम. हरे कृष्णा माता जी. हरे कृष्णा माता जी.